ഗൈസ്, നിങ്ങൾക്ക് സൗണ്ട് എഫക്ട്സ് ഒക്കെ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യണം. ഞാൻ പറഞ്ഞതിന് ഈ ഒരു വെബ്സൈറ്റ്, ആ വെബ്സൈറ്റിൻ്റെ പേരാണ് മൈ ഇൻസ്റ്റൻസ്. ഇതിൽ ഓരോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടൺസിൽ ഞെക്കി കഴിയുമ്പോൾ സൗണ്ട് വന്നോളും. ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണം. നിങ്ങൾ ഇത് ഞെക്കുക, ഡൗൺലോഡ് MP3 ഫയൽ അവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വീഡിയോയ്ക്ക് വേണേലും ഇങ്ങനത്തെ സൗണ്ട് എഫക്ട്സ് ആഡ് ചെയ്യാം. ഇതേപോലെ അടിപൊളി വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.